അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാഅല്ലാഹ് ഹദ്ദാദ് റാത്തിബിലേക്ക് കടക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും ഈ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഹദ്ദാദ് റാത്തിബിലെ ഓരോ അദ്കാർ കൂടെയും ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സിലുള്ള എല്ലാ മുറാദുകളും ഹാസിലാക്കി തരുമാറാകട്ടെ. ആമീൻ. إلى حضرة روح نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض. من الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت. ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد
يحيي ويميت وهو على كل شيء قدير. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله وبحمده سبحان الله العظيم. سبحان الله وبحمده سبحان الله العظيم. سبحان الله وبحمده سبحان الله العظيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. اللهم صل على محمد. اللهم صل عليه وسلم. اللهم صل على محمد. اللهم صل عليه وسلم. اللهم صل على محمد. اللهم صل عليه وسلم. أعوذ بكلمات الله التامات من شر ما خلق. أعوذ بكلمات الله التامات من شر ما خلق. أعوذ بكلمات الله التامات من شر ما خلق. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. بسم الله والحمد لله الخير والشر بمشيئة الله. بسم الله والحمد لله الخير والشر بمشيئة الله. بسم الله والحمد لله الخير والشر بمشيئة الله. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر. يا ربنا واعف عنا وامه الذي كان منا. يا ربنا واعف عنا وامه الذي كان منا. يا ربنا واعف عنا وامه الذي كان منا. يا ذا الجلال والإكرام أمتنا على دين الإسلام. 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 يا قوي يا متين اكف شر الظالمين. يا قوي يا متين اكف شر الظالمين. يا قوي يا متين اكف شر الظالمين. أصلح الله أمور المسلمين صرف الله شر المؤذين. أصلح الله أمور المسلمين صرف الله شر المؤذين. أصلح الله أمور المسلمين صرف الله شر المؤذين. يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير. يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير. يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير.
يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا فاعلم أنه لا إله إلا الله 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 محمد رسول الله صلى الله عليه وسلم شرف وكرم ومجد وعلم ورضي الله تعالى عن أهل بيته الطيبين الطاهرين وأصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم إحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم
ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس مالك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. للسيد الفقيه مقدم الشيخ محمد بن علي باعلبي وأصوله وفروعه وكافة ساداتنا آل باعلبي. إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدين والدنيا والآخرة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا وحلت أرواحهم بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم ويلحقنا بهم في لطف وخير وعافية. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لصاحب راتب الكبير القطب الشهير لصاحب راتب الكبير القطب الشهير الحبيب عبد الله بن علبي الحداد باعلبي وأصوله وفروعه بأن الله يعلي درجاتهم في الجنة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت بخير ولطف وعافية. وإلى حضرة نبينا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده. اللهم صل على سيدنا محمد وآله وأهل بيته وسلم. اللهم إنا نسألك بحق الفاتحة المعلمة وسبع المثاني أن تفتح لنا كل خير وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير.
وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وصحابنا من كل محنة وفتنة وبوس وضير إنك ولي لكل خير ومتفضل بكل خير ومعد لكل خير يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك وعافنا واعف عنا وكلنا حيث كنا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا حي يا قيوم احيي القلوب يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا حي يا قيوم احيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم احيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم احيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. റഹ്മനായ രാജസയ്യിദായ മാലിക്കുൽ ജബ്ബാറായ രാജാധിരാജനായ ഖാലിഖായ റാസിഖായ അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയ ഹദ്ദാദ് റാത്തീബ് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ചൊല്ലിയതിലോ പറഞ്ഞതിലോ കേട്ടതിലോ എന്തെങ്കിലും അക്ഷരപ്പിഴവുകളോ അദബ് കേടുകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാം നീ വിട്ടുപുറത്ത് മാഫാക്കി ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം റഹ്മാനെ. ഇതിനെല്ലാം മിസ്ലി സവാബിൻ ആരംഭപ്പൂവായ മുത്തുനബിയുടെ ഹളറത്തിലേക്ക് മറ്റ് അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, ബദരീങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. അതുപോലെ ഞങ്ങൾ മരണപ്പെട്ടു പോയ ആരെല്ലാം ഉണ്ട് പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകളുടെ കുടുംബങ്ങളിൽ മരണപ്പെട്ടു പോയ ആരെല്ലാം ഉണ്ട് അവിടെ എല്ലാവരുടെയും ഹളറത്തിലേക്ക് ഇതിൻ്റെ എല്ലാം മിസ്ലി സവാബിൻ എത്തിക്കണം റഹ്മാനെ. ഖബറിനെ സന്തോഷമാക്കണേ അല്ലാഹ്, ഖബറിനെ വിശാലമാക്കണേ അല്ലാഹ്, സ്വർഗീയ പൂന്തോപ്പാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, അവരെയും ഞങ്ങളെ എല്ലാവരെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ മുത്ത് നബിയോടൊപ്പം നീ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനേ. അല്ലാഹുവേ, ഹദ്ദാദ് റാത്തീബിലോരോ അദ്കാറുകളുടെ ബർക്കത്ത് കൊണ്ട് എല്ലാവിധ ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം നീക്കി റാഹത്തും സന്തോഷവും നൽകണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ജോലിയിലെ, ഇൽമിലെ, കുടുംബജീവിതത്തിലെ, സമയങ്ങളിലെ, ദാമ്പത്യ ജീവിതത്തിലെ സർവ്വ മേഖലകളിലും വീടുകളിലും കച്ചവടത്തിലും ജോലിയിലുമെല്ലാം നീ ഖൈറും ബർക്കത്തും നീ ഏറ്റി തരണം റഹ്മാനെ. മാരകമായ രോഗങ്ങളെ തൊട്ട് നീ പരിപൂർണമായ ഞങ്ങളെ നീ കാക്കണം റഹ്മാനെ. റാത്തീബിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവിധ മാരകമായ വൈറസുകളെ തൊട്ട് നീ കാക്കണം റഹ്മാനെ. ഇബ്ലീസിന്റെ കെണിവലകളിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. അല്ലാഹുവേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആരെല്ലാം ഉണ്ട് എല്ലാവരുടെയും മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, മുറാദ് ഹാസിലാവാൻ വേണ്ടിയിട്ട് അല്ലാഹ് സ്തുതിക്കുന്ന സഹോദരൻ, അല്ലാഹുവേ, എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. മരണപ്പെട്ടു പോയ ഉമ്മാക്ക് വേണ്ടി, ഭർത്താവിനും ബാപ്പാക്കും വേണ്ടി അല്ലാഹുവേ, ഖബർ നീ സന്തോഷമാക്കണേ അല്ലാഹ്. മജ്ലിസിന്റെ മിസ്ലി സവാബിനെ ഖബറിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. അല്ലാഹുവേ, മക്കളില്ലാത്ത സഹോദരി അല്ലാഹുവേ, ഖൈറായ മക്കളെ നീ കൊടുക്കണം റഹ്മാനെ. കടങ്ങൾ വീടാൻ വേണ്ടിയിട്ടൊരു സഹോദരൻ അല്ലാഹുവേ, കടങ്ങളൊക്കെ വീട്ടാനുള്ള ഖൈറിൻ്റെ വഴികൾ നീ തുറന്ന് കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, പരിശുദ്ധമായ ഈ മണ്ണിലേക്കെത്താൻ അല്ലാഹുവേ, മക്കയിൽ വന്ന് ഹജ്ജ് ഉംറ നിർവഹിക്കാൻ, ഹബീബായ മുത്തുനബി സിയാറത്ത് ചെയ്യാൻ അല്ലാഹുവേ, സർവർക്കും നീ ഭാഗ്യം നൽകണം റഹ്മാനെ. സർവർക്കും നീ ഭാഗ്യം നൽകണ റഹ്മാനെ. അല്ലാഹുവേ, ക്യാൻസർ ബാധിച്ച സഹോദരൻ അല്ലാഹുവേ,
ഖൈറായതിനെ എളുപ്പമാക്കണേ അല്ലാ. രോഗത്തിന് പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണം റഹ്മാനെ. അല്ലാഹുവേ സഹിക്കുന്ന രോഗങ്ങൾക്ക് പകരം നീ സ്വർഗം നൽകണം റഹ്മാനെ. അല്ലാഹുവേ അസുഖങ്ങൾ മാറാൻ വേണ്ടി അല്ലാഹുവേ എല്ലാ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുടെ മാതാപിതാക്കൾ, ഭാര്യമക്കൾ, സുഹൃത്തുക്കൾ, സഹോദരന്മാർ, സഹോദരിമാർ അല്ലാഹുവേ എല്ലാ രോഗങ്ങളെ തൊട്ടും നീ കാക്കണം റഹ്മാനെ. അല്ലാഹുവേ രോഗിയായി കിടക്കുന്നവർ അല്ലാഹുവേ പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണം റഹ്മാനെ. അല്ലാഹുവേ പനി ബാധിച്ച് ഹോസ്പിറ്റലിലാണ് അല്ലാഹുവേ എല്ലാവിധ രോഗങ്ങളെ തൊട്ട് നീ ശിഫ നൽകണ റഹ്മാനെ. അസുഖങ്ങൾക്ക് നീ ശിഫ നൽകണ റഹ്മാനെ. ഹദ്ദാദു റതീബിൻ്റെ ബർക്കത്ത് കൊണ്ട് അജിലായ ശിഫ നീ നൽകണം റഹ്മാനെ. മുറാദ് ഹാസിലാവാൻ വേണ്ടി അല്ലാഹുവേ ഞങ്ങളുടെയും അവരുടെയും എല്ലാവരുടെയും മനസ്സിലുള്ള മുറാദുകൾ നീ ഹാസിലാക്കി തരണം റഹ്മാനെ. എല്ലാവിധ ആഫത്തുകളെ തൊട്ട് മുസീബത്തുകളെ തൊട്ട് ഇടങ്ങേറുകളെ തൊട്ട് നീ കാവൽ നൽകണം റഹ്മാനെ. അല്ലാഹുവേ ശമ്പളം കിട്ടാത്തവർ അല്ലാഹുവേ ഇവിടെ കഫീലുമാർക്ക് അവരുടെ മുദീർമാർക്ക് അല്ലാഹുവേ അത് കൊടുക്കാനുള്ള ബുദ്ധി നൽകണം റഹ്മാനെ. അല്ലാഹുവേ അതുപോലെ ഒരുപാട് ശമ്പളം കിട്ടാത്തവരുണ്ട് അല്ലാഹുവേ ഇവിടേക്കൊക്കെ കഫീലുമാർക്ക് നല്ല ബുദ്ധി കൊടുത്തു റഹ്മാനെ. ശമ്പളം കൊടുക്കാൻ നീ തോന്നിപ്പിക്കണം റഹ്മാനെ. ഞങ്ങളുടെ അവിടെ എല്ലാവരുടെയും ജോലി നല്ല ബറക്കത്ത് നീ നൽകണം റഹ്മാനെ. بفضل صلى الله على محمد صلى الله عليه وسلم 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 اللهم صل على محمد يا ربي صل عليه وسلم. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. ജംഷീർ ജോലി നോക്കുന്നുണ്ട്, ഖൈറാണെങ്കിൽ എളുപ്പമായി കിട്ടണം. അല്ലാഹു സുബ്ഹാനഹു ഖൈർ എന്താണെങ്കിലും എളുപ്പമാക്കി തരുമാറാകട്ടെ. അബൂബക്കർ സിദ്ദീഖ് പുതിയ കച്ചവടം ഉണ്ടാവാൻ വേണ്ട ആശയം അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ കച്ചവടത്തിൽ നല്ല ഖൈറും ബർക്കത്തും എല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. കൈവേദന മാറാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ അവിടെ ബർക്കത്ത് കൊണ്ട് ശരീരത്തിനും ശാരീരികവും മാനസികവുമായ എല്ലാ വേദനകൾക്കും ക്ഷമനം നൽകുമാറാകട്ടെ. ഇനി ഇവിടെ പോകുമ്പോൾ ഞങ്ങൾക്ക് വീട് പ്രത്യേകം അച്ഛൻ ജമീല അബ്ബാസ്, അതുപോലെ ഷരീഫ ഷെറീൻ, അസ്കർ അലി, ഫഹദ് ഹറമിൽ പോകുമ്പോൾ ദുആ ചെയ്യലും ഒരുപാട് മുറാദുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ മണ്ണിൻ്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് എല്ലാവരുടെ മനസ്സിലുള്ള മുറാദുകളൊക്കെ അല്ലാഹു സുബ്ഹാനഹു ഹാസിലാക്കി തരുമാറാകട്ടെ. ആമീൻ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم. الحمد لله منشي الخلق من عدم ثم الصلاة على
المختار في القدم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم أبانا مولده عن طيب عنصره يا بسم الله الرحمن أبانا مولده عن طيب عنصره يا طيب مبتدأ منه ومختتم يوم تفرس فيه الفرس أنهم قد أنذروا بحلول البؤس والنقم وبات إيوان كسرى وهو منصدع كالشمل أصحاب كسرى غير ملتئم والنار خامدة الأنفاس من أسافي عليه والنهر ساهل العين من سادمي جل مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم وساء ساوة أن غالت بحيرتها ورد واردها بالغيل حين ظلمي كأن بالنار ما بالماء من بللي حزنا وبالماء ما بالنار من غرامي والجن تحتف والأنوار ساطعة والحق يظهر من معنا ومن كلمي عام وصم فإعلان المشاعر لم تسمع وبارقة الإنذار لم تشامي من بعد ما أخبر الأقوام كاهنهم بأن دينهم المعوج لم يقوم وبعد ما عيانوا في الأفق من شهوب منقلة وفق ما في الأرض من صنم حتى غدا عن طريق الوحي منهزم من الشياطين يقف إثرى منهزم كأنهم حرما أبطال أبرهاتي أو عسكر بالحاسة من راحتيه رمي
نبذا به بعد تسبيه ببطنهما نبذ المسبح من أخشاء ملتقيم مولاي صل وسلم دائما أبدا على حبيبك خير الخير من يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي صل على من حل في الحرم طه الرسول الذي قد خص بالكرم يا ربي آت المنى بحق سيدنا محمد صاحب الآيات والحكم يا رب سيدنا خير الورى سندا حصل مقاصدنا ذا الجود والكرم مولاي صل وسلم دائما أبدا على صل وسلم دائما أبدا على حبيبك خير الخلق كلهم اللهم صل وسلم وبارك عليه الله سبحانه وتعالى قبل ചെയ്യുമാറാകട്ടെ الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا ارحمنا يا راج سيدا يا الله ചൊല്ലിയ ബുർദനി ഖബൂലാക്കണേ അല്ലാഹ് ബുർദയുടെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ മാറാവിധ രോഗങ്ങളെ തൊട്ട് നീ ഞങ്ങൾക്ക് മുഴുവൻ ഈ കാവൽ നൽകണേ അല്ലാഹ് എല്ലാ രോഗങ്ങൾക്കും നീ ശമനം നൽകണം അല്ലാഹ് ഈ ചൊല്ലിയതിൻ്റെ ഒക്കെ മിസ്ലി സവാബിന് ഹബീബായ മുത്തുനബിയുടെ ഹളറത്തിലേക്ക് മറ്റംബിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ ബദരീങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ് അല്ലാഹുവേ മജ്ലിസിൽ ഒരുമിച്ച് കൂടി ആരെല്ലാം ഉണ്ടോ അവരുടെ കുടുംബങ്ങളിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയവരുണ്ടോ എല്ലാവരുടെയും ഹളറത്തിലേക്ക് ഇതിൻ്റെയൊക്കെ മിസ്ലി സവാബിനെ നീ എത്തിക്കണേ അല്ലാഹ് ഖബർ നീ സന്തോഷമാക്കണേ അല്ലാഹ് ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ് സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാഹ് ഖബറിലേക്ക് സ്വർഗീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും അവിടെ ഖബറിൽ നീ നൽകണം റഹ്മാനേ അല്ലാഹുവേ അവസാനം മരിക്കുന്ന സമയം കാമിലായ ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബിയുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെ മുഴുവൻ ആളുകളെയും നീ ഉൾപ്പെടുത്തണം റഹ്മാനേ ഹബീബായ മുത്തുനബിയുടെ തിരുനോട്ടം നൽകണം റഹ്മാനേ അല്ലാഹുവേ ഹബീബായ തങ്ങളുടെ തിരുനോട്ടമുള്ള ഹൃദയങ്ങളുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെ മുഴുവൻ ആളുകളെയും നീ ഉൾപ്പെടുത്തണം റഹ്മാനേ അല്ലാഹുവേ ഹബീബായ മുത്തുനബിയുടെ
കയ്യിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ ഭാഗ്യം ലഭിച്ചവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഹബീബായ മുത്തുനബിയുടെ കയ്യിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. അവിടുത്തെ ശഫാഅത്ത് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഹബീബായ മുത്തുനബിയെ സ്നേഹിക്കുന്ന അവിടുത്തെ ആശിഖീങ്ങളുടെ മുഹിബ്ബീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ. അല്ലാഹുവേ, ഹബീബായ തങ്ങളുടെ തിരുനോട്ടമുള്ള ഹൃദയങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ. അല്ലാഹുവേ, ഒരുപാട് രോഗികളുണ്ട്. പ്രിയപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കൾ പലവരും രോഗികളാണ്. അല്ലാഹുവേ, ബുർദയുടെ ബർക്കത്ത് കൊണ്ട്, ഹദ്ദാദു റാത്തീബിന്റെ ബർക്കത്ത് കൊണ്ട് പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണേ അല്ലാ. ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ, അഭിമാനത്തോടെ, റാഹത്തോടെ, സന്തോഷത്തോടെ നിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ജീവിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ്സ് ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനേ. ഹൃദയം നീ നന്നാക്കി തരണേ അല്ലാ. ഇബ്ലീസിന്റെ കെണിവലകളിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, സഹപാഠികളും എല്ലാവരെയും നീ കാക്കണേ റഹ്മാനേ. ഒരാഫത്തിലും മുസീബത്തിലും നീ പെടുത്തല്ല അല്ലാ. കിബിറില്ലാത്ത, ഹസദില്ലാത്ത, ഉജ്ബില്ലാത്ത, റിയാ ഇല്ലാത്ത നിഷ്കളങ്കമായ മനസ്സിൻ്റെ ഉടമകളാക്കി തരണേ അല്ലാ. ഒരാളോട് വെറുപ്പില്ലാത്ത നല്ല മനസ്സിൻ്റെ ഉടമകളാക്കി ഞങ്ങളെ നീ മാറ്റിത്തരണേ അല്ലാ. കടമുള്ളവരുണ്ട് അല്ലാ, കടങ്ങൾ വീട്ടാനുള്ള ഖൈറായ വഴികൾ നീ എളുപ്പമാക്കി തരണേ അല്ലാ. ഉള്ള ജോലി നല്ല ബറക്കത്ത് നീ നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, മുഹമ്മദ് സിനാന് ഇവിടെ നാത്തൂന് ഹോസ്പിറ്റലിലാണ്, ട്യൂമർ ബാധിച്ച് സർജറി കഴിഞ്ഞു. അല്ലാഹുവേ, നീ പരിപൂർണ ശിഫ നൽകണേ റഹ്മാനേ. പരിപൂർണമായ ശിഫ നൽകണേ അല്ലാ. പൂർണ്ണ ആരോഗ്യം നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, തലവേദന കാരണം സുഖമില്ലാതെ കിടപ്പിലാണ്. അല്ലാഹുവേ, പരിപൂർണ ശിഫ നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, ശിഫ നൽകണേ റഹ്മാനേ. ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിലാണ്. അല്ലാഹുവേ, അസുഖങ്ങൾക്ക് നീ പരിപൂർണമായ ശിഫ നൽകണം റഹ്മാനേ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, ബദരീകളുടെ ബർക്കത്ത് കൊണ്ട് പരിപൂർണമായ ആജിലായ ശിഫ നീ നൽകണേ റഹ്മാനേ. വിവാഹം കഴിഞ്ഞ് 16 വർഷമായി കുട്ടികളിൽ. അല്ലാഹുവേ, അതുക്കാറുകളുടെ ബർക്കത്ത് കൊണ്ട്, പരിശുദ്ധമാക്കപ്പെട്ട ഈ മണ്ണിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, ഖൈറായ മക്കളെ നീ നൽകണേ അല്ലാ. ഞങ്ങൾക്കുള്ള മക്കളെ നീ സ്വാലിഹായ മക്കളാക്കി തരണേ റഹ്മാനേ. വാടക വീട്ടിലാണ്, വീടുണ്ടാവാൻ വേണ്ടിയിട്ട് അല്ലാഹുവേ ഖൈറായത് നീ എളുപ്പമാക്കണേ അല്ലാ. ഞങ്ങളുടെ എല്ലാവരുടെയും ജോലി നല്ല ബറക്കത്ത് നീ ഏറ്റി തരണം റഹ്മാനേ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളുടെയും മുഅ്മിനാത്തുകളുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. قبول ചെയ്യുമാറാകട്ടെ. അലൈഹി വസല്ലം. قبول ചെയ്യുമാറാകട്ടെ. അലൈഹി വസല്ലം. قبول ചെയ്യുമാറാകട്ടെ. നോക്കിയിട്ടില്ല.
അനീസ് മുഹമ്മദ് അലി സലാം മുട്ടക്കാട് ഷംല നിലമ്പു മുനീർ മുത്തു അമീർ അലി ഇക്ക വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാം എല്ലാവർക്കും വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അനസ് റസാഖ് ആക്ഷൻ ഹീറോ മുഹമ്മദ് ഹാരിസ് മുഹമ്മദ് ഷരീഫ് പിന്നെ നെറ്റ്വർക്ക് ഇഷ്യൂ ചിലപ്പോൾ ഉണ്ടാവും. ഇവിടെ അത്രയൊക്കെ തന്നെ കിട്ടുള്ളൂ. ഞാൻ നെറ്റ്വർക്ക് നോക്കിയിട്ടൊന്നുമില്ല. ചിലപ്പോൾ ഇഷ്യൂ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഉഷാദ് ബി കെ ഷഫീഖ് നിവാസ് യൂസർ ട്രാവൽ സീബ്ര നിസാർ എടപ്പാൾ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവരും മുറാദുള്ള മനസ്സിലാക്കി തെരുമാറാകട്ടെ. ബോയ് സഗീർ മജീദ് മാർവിൽ അസ്കർ ഫൗസിയ റഹ്മത്ത് അക്ബർ ബിൽഷ റാദി നിഷാ മുത്തു ഇക്ക അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. സുദാൻ വൈഫ്ക എന്തെനിക്കറിയില്ല. നൗഷാദ് മാസ്റ്റർ ബുഷ് ബ്രൂ എന്തൊക്കെ മനസ്സിലായില്ല. ആരിഫ് ലത്തീഫ് കുരുവമ്പലം റാഫി അല്ലമീൻ റാഫി റഫീഖ് മിയ എല്ലാവർക്കും അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. കെ മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും അല്ലാഹു ഖൈർ ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവരുടെയും മുറാദ് അല്ലാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. ദുആ ചെയ്തുകൊണ്ട് ഉസീക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.